ഹായ് ഫ്രണ്ട്സ്, കുറേ ദിവസമായി ഞാൻ നിങ്ങളെ കുറേ ഡൊമസ്റ്റിക് ആയിട്ടുള്ള കുക്കിംഗ് കാണിക്കുന്നു. പക്ഷേ ഇന്ന് ഞാൻ കുറേ ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ കിച്ചണിലേക്ക് വന്നു. അപ്പോൾ എൻ്റെ കിച്ചണിൽ ഞാൻ ചെയ്യുന്ന ഒറിജിനലായിട്ടുള്ള കുക്കിങ്ങിനെ ഒന്ന് പരിചയപ്പെടുത്താം. ഇന്ന് എൻ്റെ മുൻവശം ഉള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് മീൻകറി വെക്കാന്നേ ഉള്ളൂ. കുറച്ചെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 25 കിലോളം മീൻകറി ഉണ്ട്. അപ്പോൾ ഞാൻ ആ മീനെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ കുറച്ച് മീൻകറി മാത്രമേ വെക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് പിന്നീട് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ മീൻകറിക്ക് ചെയ്യാൻ പോകുന്നത്. ഇത് ഏകദേശം 23 കിലോയോളം മീനുണ്ട്. അതായത് ഇവിടെ പറഞ്ഞാൽ 48 പൗണ്ട് മീൻ. അതിനെ ഞാൻ നല്ല വൃത്തിയായി കഴുകി എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ 23 കിലോ മീൻ, അതിനാവശ്യമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മളൊരു 4 ടേബിൾ സ്പൂൺ നമ്മുടെ ഉലുവ, 2 ടേബിൾ സ്പൂൺ കടുക്, ഇത് രണ്ടും. അത് കഴിഞ്ഞ് മുളക് പൊടി, നമ്മൾ വീട്ടിൽ കാണിച്ച സ്പൂണല്ല, സെർവിങ് സ്പൂണിന് ഒരു 5 ടേബിൾ സ്പൂൺ സെർവിങ് സ്പൂണിൻ്റെ ഒരു മുളക് പൊടി, അതുപോലെ 2 സെർവിങ് സ്പൂണിൻ്റെ മഞ്ഞൾപ്പൊടി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ അരച്ച് വെച്ചിരിക്കുകയാണ്. ഇതൊരു 6 ടേബിൾ സ്പൂൺ ഞാൻ ഉപയോഗിക്കും. ഇതാണ് എൻ്റെ കറിയിലേക്ക് ഉപയോഗിക്കാൻ പോകുന്ന 6 ടേബിൾ സ്പൂണിൻ്റെ ഇഞ്ചി വെളുത്തുള്ളിയോട് അരച്ച് വെച്ചിരിക്കുന്നത്. കറുവേപ്പില, ഏകദേശം ഒരു നല്ലൊരു കൈ ബഞ്ച് ഓഫ് കറുവേപ്പില ഉണ്ട്. ഈ കറുവേപ്പില ഇതെല്ലാം ഉപയോഗിക്കുന്നതാണ്. അത് കഴിഞ്ഞ് ഇത് ഞാൻ ഉള്ളി ഒരു 5 ചുവന്ന ഉള്ളിയെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ 5 ചുവന്ന ഉള്ളി നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കും. ഞാനപ്പോൾ അതിന് ചെയ്യാൻ പോകുന്ന ആദ്യമായി നല്ല ഒരു കട്ടിയുള്ളൊരു പാത്രം അടപ്പത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഈ പാത്രം ചൂടായി കഴിയുമ്പോൾ ഇതിനകത്ത് ആവശ്യമായ എണ്ണ നമ്മൾ ഒഴിക്കുക. ഇപ്പോൾ പാത്രം ഒന്ന് ചൂടാകാൻ വേണ്ടി ഞാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പാത്രത്തിലെ എണ്ണയൊന്ന് ചൂടായി വന്നു. അപ്പോൾ ഞാൻ ഇതിനെ എടുത്തു വച്ചിരിക്കുന്ന കടുവും ഉലുവയും അതിനകത്തേക്ക് ഇടുക. ഈ കടുക് ഉലുവയെ ഒന്ന് പൊട്ടിക്കഴിയുമ്പോഴും ഞാനത് ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. കടുക് ഉലുവയും പൊട്ടാൻ തുടങ്ങുന്നേ ഉള്ളൂ. പൊട്ടുന്നതോടെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കാരണം പൊട്ടാതെ ഒന്നും നടക്കില്ല, പൊട്ടിയെങ്കിലേ നടക്കുള്ളൂ. നല്ല രീതിയിൽ അതിന് മണം വരുള്ളൂ. മെല്ലെ കടുകൂലയും പൊട്ടിത്തുടങ്ങുന്നു. ഞാൻ അതിനകത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചോപ്പ് ചെയ്ത് വെച്ചിരുന്ന ഉള്ളി, നമ്മുടെ കടുകൊക്കെ നല്ല ഭംഗിയായിട്ട് പൊട്ടട്ടെ. നല്ല രീതിയിൽ പൊട്ടിയെങ്കിലും ഇടാൻ പാടുള്ളൂ. ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി ഞാൻ അതിലേക്ക് ഇടുകയാണ്. ഒപ്പം തന്നെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയിൽ നല്ല ഒരു 4 സ്പൂൺ ഞാൻ അതിലേക്ക് ഇടുക. 1, 2, 3, 4. അപ്പം നല്ല സ്പൂൺ അങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇനി ഇവനെ നമ്മൾ നല്ല രീതിയിൽ വറക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ വറക്കാനിട്ട ഇഞ്ചി വെളുത്തുള്ളി ഉള്ളി ഇത് നല്ല രീതിയിലാണ് നല്ല ഗോൾഡൻ ബ്രൗണായി. അപ്പോൾ ഞാൻ അതിനെ ചെറിയ തീയിലൊന്ന് തീ കുറയ്ക്കുക, ലേശം തീ കുറയ്ക്കുക. അത് തീ കുറച്ച് കഴിഞ്ഞ് ഇപ്പോൾ നല്ല ഗോൾഡൻ ബ്രൗണായി. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടിയല്ല, മഞ്ഞൾപ്പൊടി കൊണ്ട് ചേർക്കാം. മല്ലിപ്പൊടി ചേർക്കാറില്ല. ഇവനെ ഒന്ന് അതിനകത്തേക്ക് ഇട്ടു. അതോടൊപ്പം തന്നെ ഞാനൊരു ചെറിയ സ്പൂൺ, ഇതുണ്ടോ, ഇത് ഒരു സ്പൂണെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു സെർവിങ് സ്പൂണാണ്.
കുറച്ച് കുരുമുളക് പൊടി ഇടുന്നു. ഇട്ടിട്ട് അവനെ ഒന്ന് നല്ല രീതിയിൽ നമ്മളതിനകത്തൊന്ന് മൂപ്പിച്ചെടുക്കുക. നല്ല രീതിയിൽ അവനെ ഒന്ന് മൂപ്പിച്ച് നിങ്ങൾക്കറിയാം ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഞാൻ ഇവനെ എന്ത് ചെയ്യുന്നറിയാം, ഈ മിക്സിയിലേക്ക് ഇവനെ അവൻ്റെ മുക്കാലോളം ഭാഗം മിക്സിയിൽ അരച്ച് ഇതിനകത്ത് ചേർക്കുക. മിക്സിയിൽ അരച്ച് ചേർക്കുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. മിക്സിയിൽ ഇവനെ അരച്ച് മുക്കാലോളം ഭാഗം ഇതിനകത്തോട്ട് ചേർക്കുകയാണ്. ലേശം തീ കുറച്ചു. നല്ല രീതിയിൽ നല്ല ചുമന്ന മണവും നല്ല മണവും വന്നു കണ്ടോ. എണ്ണയെല്ലാം നല്ല രീതിയിൽ ഇങ്ങനെയായി. ഞാനപ്പോൾ തീ കുറച്ചിട്ടിരിക്കുകയാണ്. ഇനി ഇതിനകത്ത് ആവശ്യമുള്ളത് നമുക്ക് അരച്ച് ചേർക്കാം. അപ്പോൾ ഞാൻ അരച്ച് ചേർത്തതും അതിൻ്റെ ഒപ്പം ഒരു 3 ലിറ്റർ വെള്ളം കൂടെ ചേർത്ത് അവനെ ഞാനിങ്ങനെ തിളയ്ക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം കുത്തി തിളയ്ക്കുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേരള ഫിഷ് കറിയുടെ ഏറ്റവും ആവശ്യമുള്ള സാധനമായ കുടംപുളി. ഞാനിതൊരു നല്ല വലിയ 4 കൈ കുടംപുളി എടുത്തിരിക്കുന്നത്. 4 കൈ കുടംപുളിയും ഞാൻ ഈ കുടംപുളി നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ ഒപ്പം അതിൻ്റെ വെള്ളം കൂടെ ചേർത്ത് ഇതിനകത്ത് ഇടുക. അതിലേക്ക് ഇട്ടു. തിളയ്ക്കുന്ന കൂട്ടത്തിൽ ആ തിളച്ചോട്ട്. ഇനിയും ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു 3 കൈ ഉപ്പൂടെ അതിനകത്തിടും. നല്ല ഉപ്പൂടെ ചേർത്തെങ്കിലേ അത്. അപ്പോൾ ഇതിനെ തിളച്ച് ഒന്ന് 2 3 കൈ ഉപ്പൂടെ അതിനകത്തേക്ക് ചേർക്കുക. ഉപ്പും ചേർത്തു. അവനെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഇവിടെയുണ്ട്. ഇവനെ ഞാൻ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ക്ലീൻ ചെയ്ത് വെച്ച മീനോടൊപ്പം തന്നെ നമ്മളെടുത്ത് വെച്ചിട്ട് കറുവേപ്പില ഏകദേശം ഒരു പകുതി കറുവേപ്പിലോട്ട് ഇടുക. കണ്ടോ, ഈ പകുതി കറുവേപ്പില എടുത്തു. എന്നിട്ട് ചെറിയ അരിയിൽ നമ്മൾ അധികം കിടക്കാൻ പാടില്ല. അത് കുറച്ച് അരിങ്ങനെ ഒന്ന് ചേർത്ത് വെച്ചിട്ട് ഇവരൊന്ന് വേവാൻ വേണ്ടി നമ്മൾ വിടുകയാണ്. ഏകദേശം ഒരു 3/4 മണിക്കൂർ വേവണം. അത് വേവാൻ വേണ്ടി വെക്കുന്ന സമയം ഞാൻ ചെറിയ കവർ വെച്ചിട്ട് മൂടുകയാണ്. ഇവനെ ഒരു കവർ കൊണ്ട് ഞാൻ മൂടി അടച്ചു വെക്കുന്ന ഒരു 40-45 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇവനെ നമ്മളിങ്ങനെ അടച്ചു വെച്ചു. നല്ല രീതിയിലൊന്ന് തിളച്ച് മീനൊന്ന് വേവുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ മീൻ ഇതാകണ്ടോ, ഞാൻ മീനിട്ട് ആ ചാറിൻ്റെ ഒപ്പം അതിങ്ങനെ നല്ല രീതിയിൽ വെട്ടി തിളയ്ക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ വെച്ച് ഞാൻ ചെയ്യാൻ പോകുന്ന പറഞ്ഞാൽ ഇതിൻ്റെ ഉപ്പും ഒന്ന് ടെസ്റ്റ് ചെയ്യും, പുളിയുടെ ഒന്ന് ടെസ്റ്റ് ചെയ്യും. കാരണം ഉപ്പും പുളിയും ടെസ്റ്റ് ചെയ്തെങ്കിലേ നമുക്ക് വല്ലതും നടക്കുകയുള്ളൂ. ഇതിൻ്റെ ഉപ്പും പുളിയൊന്ന് ഞാൻ ടെസ്റ്റ് ചെയ്യും. ലേശം, കാരണം നമുക്കറിയാം ഉപ്പും പുളിക്ക് വ്യത്യാസം വരാൻ പാടില്ല. ലേശം ഉപ്പും പുളിയൊന്ന് ടെസ്റ്റ് ചെയ്യും. ഞാൻ ലേശം ഉപ്പ് കുറവുണ്ട്. അത് കുറവുള്ള കാരണം ഞാൻ ലേശം കൂടി ഉപ്പിടുകയാണ്. ലേശം കൂടി ഉപ്പിട്ടു. പുളി കുഴപ്പമില്ല. അതോടൊപ്പം തന്നെ കറുവേപ്പില ഞാൻ എടുത്ത് വെച്ച കറുവേപ്പിലയുടെ ഇതിലേക്ക് ഇടുക. കറുവേപ്പില ഇട്ട് കഴിഞ്ഞാൽ ആ കറുവേപ്പില അതിൽ കിടന്നത് വെന്ത് കഴിയുമ്പോൾ ആ കറുവേപ്പിലയുടെ മണം വരും. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുന്നത് ഒന്നുകൂടെ വറ്റി കഴിയുമ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇവനെ ഓഫ് ചെയ്യാനാണ് ഞാൻ സാധാരണ ചെയ്യാറുള്ളത്. കണ്ടല്ലോ, ഇതാണ്. ഇനി പിന്നെ ഒന്ന് തിളച്ച് വറ്റുക എന്നാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ആ കറിവേപ്പിലയെല്ലാം ഞാൻ അതിനകത്തേക്ക് ഇട്ടു. ഇനി ഇവനൊന്ന് തിളച്ച് ഒന്ന് വറ്റി കഴിയുകയെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. വറ്റി കഴിയുമ്പോൾ നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇവനെ എടുക്കും. അതിപ്പോൾ ഓൾറെഡി കുറുകിയിട്ടില്ല. ഈ ചാറൊന്ന് കുറുകാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. കണ്ടോ, ചാറ് നല്ല വാട്ടറിയാണ്. ഇതൊന്ന് കുറുകുക എന്നുള്ളത് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മീനിൻ്റെ കഷ്ണമൊക്കെ വേവാൻ തുടങ്ങുന്നു. ചാറൊന്ന് കുറുകുന്നുള്ളത് നമ്മൾ വെയിറ്റ് ചെയ്യാം.
അപ്പം നമ്മുടെ മീൻകറി ഇങ്ങനെ നല്ല രീതിയിൽ കുറുകി. ഇനി ഞാനിത് ചെയ്യാൻ പോകുന്നത് ഇതിലേക്ക് നല്ല രീതിയിൽ കുറുകി ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ നല്ല ചാറൊക്കെ നല്ല രീതിയിൽ കുറുകി കേട്ടോ. ചാറിൻ്റെ ഫ്ലോ ഒക്കെ വളരെ കുറഞ്ഞു. അപ്പോൾ നമ്മളിതിൻ്റെ ചാറൊക്കെ കുറുകി കഷ്ണമൊക്കെ തെളിഞ്ഞു. ഇനി ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. നല്ല രീതിയിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിയുമ്പോൾ ആ വെളിച്ചെണ്ണ ഒന്ന് മുകളിൽ തെളിഞ്ഞ് കിടക്കും. ഇനി ഇവനെ നമുക്ക് ഒന്ന് ഓഫ് ചെയ്യാം. നോക്കിയോ, അതിൻ്റെ ചാറിൻ്റെ കോൺസ്റ്റൻസി നോക്കിയോണം. ഇതാ നല്ല രീതിയിൽ കുറുകി. ഇത് നാളത്തേക്കിനാകുമ്പോൾ വീണ്ടും ഒന്നുകൂടെ നല്ല രീതിയിൽ കുറുകി വറ്റും. ഇതാണ് നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ചെയ്യുന്ന മീൻകറി. ഇനി ഇന്ന് ഞാനൊന്നും ചെയ്ത് ഇവനെ എടുത്ത് മാറ്റി വയ്ക്കും. ഈ തീയിൽ നിന്ന് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നാളെ ഇവനൊന്നുകൂടെ തണുക്കും. തണുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇവനെ എടുക്കുകയുള്ളൂ. കാരണം ഇപ്പോൾ മീൻ നല്ല പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഇത് ഞാൻ ഏതായാലും മീനെ ഇനി ഓഫ് ചെയ്യണം. ഇപ്പോൾ 23 കിലോ മീനുണ്ട്. അതുകൊണ്ട് ഒരു കഷ്ണം പോലും പൊടിഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുന്നതിന് വൈഡായിട്ടുള്ളൊരു പാത്രം ഉപയോഗിക്കുന്നു. ആ വൈഡ് പാത്രം നമ്മൾ അധികം ഇളക്കാറില്ല, മീനിട്ട് ഇളക്കാറേ ഇല്ല. മീനിട്ട് നമ്മൾ വല്ലപ്പോഴും ഒന്ന് ചുറ്റിക്കാറേ ഉള്ളൂ. അപ്പോൾ മീൻകറി റെഡിയായി. ഇവനെ ഞാൻ ഇനി ഓഫ് ചെയ്യുന്നു. നാളത്തേക്കിനായിരിക്കും ആ പുളിയൊക്കെ കണ്ടോ, പുളിയൊക്കെ തിളച്ച് അതിലേക്ക് വെന്ത് കയറി. ഇത് വളരെ എളുപ്പമാണ്. ഇതാണ് കൊമേഴ്ഷ്യൽ കുക്കിംഗ് എന്ന് പറയുന്നത്. ഡൊമസ്റ്റിക് കുക്കിങ്ങിനെ വളരെ ഈസിയാണ്. പക്ഷെ അത് നമുക്ക് കുറച്ച് എക്സ്പീരിയൻസ് വേണമെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കൊമേഴ്ഷ്യൽ കുക്കിംഗാണ് ഈസി. ഡൊമസ്റ്റിക് കുക്കിങ്ങിനെ വളരെ ഈസിയാണ് കൊമേഴ്ഷ്യൽ കുക്കിംഗ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എല്ലാവരും ഇത് ചെയ്ത് നോക്കണമെന്ന് ഞാൻ പറയില്ല. കാരണം നിങ്ങൾക്കാർക്കും ഇത് ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടി ഞാൻ 2 ദിവസം കഴിയുമ്പോഴോ 3-4 ദിവസം കഴിയുമ്പോഴോ വീടുകളിൽ എങ്ങനെയാണ് മീൻകറി വെക്കുന്നതെന്ന് കാണിച്ചു തരാം.